ഹായ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നിപ്പോൾ നമ്മളൊരു സ്നാക്കാണ് കേട്ടോ, ഈവനിങ് സ്നാക്കാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് നമുക്ക് എന്താ പറയണ, എഗ്ഗും ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ ഏത് കൊച്ചുമക്കൾക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. എൻ്റെ അതിനടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇത്തിരി സോൾട്ട് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയും ഒരുവിധം ബീറ്റായി കഴിയുമ്പം അതിനകത്തേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം മതി. എന്നിട്ട് ഒരു 2-3 പച്ചമുളക്, നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ടൊമാറ്റോ, ഒരു ചെറിയ മീഡിയം സൈസിലുള്ള ഒരു ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്ത്, കുറച്ച് മല്ലിയില, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ഓവറാണോ അല്ലെങ്കിൽ ഉപ്പ് കുറവാണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇടാനുള്ളത് ബ്രെഡ് ക്രംസ് ആണ് ഇടാനുള്ളത്. അപ്പോൾ ഞാനൊരു 4 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ആണ് ആദ്യം ഇട്ട് കൊടുത്തത്. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ അടുത്തത് ഇട്ടേക്കുന്നത്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിപ്പോൾ എന്തോരം, നമ്മുടെ എഗ്ഗ് അനുസരിച്ച്, ഇപ്പം എഗ്ഗ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലിടാം, കുറവാണെങ്കിൽ കുറച്ചിടാം. അപ്പോൾ ഞാൻ 2 കൂടി 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടി ഇട്ടിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ കുക്കായി വരുമ്പോൾ ഉപ്പ് കാണുകയില്ല. ഇനി എന്തെങ്കിലും നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം ഇഷ്ടമുള്ളവർക്ക് മാത്രം അത് ഇട്ടാൽ മതി. അതൊക്കെ ഓപ്ഷനിലാണ്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച്. നമ്മുടെ ബാറ്റർ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി അതിൻ്റെയൊക്കെ നമ്മുടെ ബാറ്റർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. അതും ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. ഒട്ടും തീ കൂട്ടരുത്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. വേഗം തന്നെ ആവും, എഗ്ഗ് ആയതുകൊണ്ട് വേഗം തന്നെ ആവും. അപ്പോൾ ഇതേണ്ടേ, ഇപ്പം 5 മിനിറ്റ് ആയതേ ഉള്ളൂ. നമ്മുടെ എഗ്ഗ് ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് നമുക്ക് വേറൊരു പാനിലേക്ക് മറിച്ചിടാം. അപ്പോൾ അത് എണ്ണ തൂത്ത് ചൂടായിരിക്കുന്ന ഒരു പാനിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. ഇതാ നമ്മുടെ മറിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടി ഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതും അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ അപ്പം നമ്മുടെ അതും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. 2 വശവും നല്ലപോലെ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക, തണുക്കാനായിട്ട് വെക്കുക. ഉണ്ടാവുന്നു. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പക്ഷേ ഇതിൽ ഇച്ചിരി ഫ്രൈ ചെയ്ത് കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഫിംഗർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. സർക്കിൾ വേണമെങ്കിൽ സർക്കിൾ ആവാം, അതിനി റെക്റ്റാങ്കിൾ വേണമെങ്കിൽ റെക്റ്റാങ്കിൾ, അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ഇച്ചിരി ബ്രെഡ് ക്രംസിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോൺഫ്ലോർ ആണ് എടുത്തിരിക്കുന്നത്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയതാണ്, സാധാ വെള്ളത്തിൽ കലക്കിയതാണ്. അപ്പോൾ ഈ എഗ്ഗിലൊക്കെ നമ്മൾ ഡിപ്പ് ചെയ്യുന്നതിലും നല്ലത് നമ്മൾ ഈ കോൺഫ്ലോറിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓയിൽ അങ്ങനെ പതച്ചൊന്നും വരുത്തൊന്നുമില്ല. പിന്നെ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഇതാണ്, ഇതിൽ ഡിപ്പ് ചെയ്തു. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഇട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് ഒന്ന് കാരണം ഓൾറെഡി നമ്മുടെ ഈ സ്നാക്ക് കുക്കായിരിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈയിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു 5 മിനിറ്റ് നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. 5 മിനിറ്റ് മതിയാവും. 2-3 മിനിറ്റും കൊണ്ട് തന്നെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആവും. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് ആയത് കാരണം വേഗം തന്നെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് 2 വശവും ഇട്ട് നമുക്കിത് കോരിയെടുക്കാവുന്നേ ഉള്ളൂ. മൊത്തം ഒരു 5-6 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇതൊന്ന് ഫ്രൈ ആവാനായിട്ട്. നല്ല ക്രിസ്പിയുമാണ് കേട്ടോ.
ഇതാ ഓൾറെഡി കുക്കായിരിക്കുന്നതാണ്, അപ്പോൾ ജസ്റ്റ് മോൾ ഭാഗം മാത്രം ഒന്ന് ഫ്രൈ ആയാൽ മതിയാവും. ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ, നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏത് മക്കൾക്ക് വേണമെങ്കിലും, കൊച്ചു മക്കൾക്ക് വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. താങ്ക് യു.